पुढील स्टेशन मुंबई छत्रपति शिवाजी महाराज टर्मिनस. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ദീർഘദൂര യാത്രയാണ് കാണിക്കുന്നത്. ലിബിൻ ബ്രോയുണ്ട് കൂടെ. मुंबई टू थाने. कृपया गाडीतून उतरताना गाडीचे पायदान व फलाटामधील अंतरावर लक्ष द्या. गाडीमध्ये चढताना, उतरताना आणि प्रवास करताना तुमचा मोबाईल आणि मूल्यवान वस्तूवर लक्ष ठेवा. മുംബൈയിലെ ഒരു റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 1888 മെയ്യിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നിർമ്മിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. മുംബൈയിലെ CST എന്നാണ് ഇതിനെ വിളിക്കുന്നത്. CST എന്ന് പറഞ്ഞാൽ ഛത്രപതി ശിവാജി ടെർമിനൽസ് എന്നാണ്. ഈ CST റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മുംബൈയുടെ ഹൃദയഭാഗത്താണ്. ഇതിനെ പണ്ട് VT സ്റ്റേഷൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വിക്ടോറിയ ടെർമിനസ് എന്നാണ് VTയുടെ ഫുൾ ഫോം. 1996 ശേഷമാണ് ഇതിൻ്റെ പേര് മാറ്റിയത്, CST എന്നാക്കിയത്. CST അഥവാ CSMT. ഈ റോഡ് സൈഡിൽ 1/2 കിലോമീറ്ററോളം നീണ്ടു കിടക്കുകയാണ് ഇതിൻ്റെ ബിൽഡിങ്. ഇവിടുത്തെ ബുക്കിംഗ് ഓഫീസാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ എൻട്രൻസ് മറ്റൊരു വഴിയാണ്. നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കാം. അമേരിക്കയിലെ മ്യാൻമി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആർട്ട് വർക്കുള്ള നഗരമാണ് മുംബൈ. സെൻട്രൽ റെയിൽവേയുടെ ഹെഡ്ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. മുംബൈ നഗരത്തിൻ്റെ പാരമ്പര്യവും പ്രൗഢിയുമുള്ള ഹൃദയഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് സ്റ്റേഷനിലോട്ടുള്ള എൻട്രൻസ്. 18ഓളം പ്ലാറ്റ്ഫോമുകളുള്ള അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ നിന്നാണ് ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാതയായ മുംബൈ ടു താനെ ആരംഭിച്ചത്. 10 വർഷം കൊണ്ടാണ് ഈ സ്റ്റേഷൻ്റെ പണി കഴിഞ്ഞത്. ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങോട്ടാണ്. മുംബൈയിൽ നിന്ന് താനേലോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആദ്യം നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. ഇതിപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനാണോ അതോ കൊട്ടാരാണോ? കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിപ്പോവും. ഈ കാണുന്നതൊന്നും അല്ല ഇവിടുത്തെ തിരക്ക്. ഇതിപ്പോൾ കോവിഡ് സമയമാണ്, തിരക്ക് കുറവാണ്. ഏതായാലും നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാം. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടുത്തെ ഈ തൂണുകളും ഈ തൂണെ പിടിപ്പിച്ചേക്കുന്ന ലൈറ്റുകളും ഈ സീലിംഗ് ഒക്കെ എത്ര മനോഹരമാണെന്ന് നോക്കി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയാണ് മുംബൈ ഭീകരാക്രമണം നടന്നത്. ഇതൊക്കെ ഇപ്പോഴും എത്ര മനോഹരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് നോക്കി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. ഇവിടെ നിന്ന് 33 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് താനയിലോട്ട്. 1 മണിക്കൂർ എടുക്കും താനെ എത്താൻ. 10 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് റേറ്റ്. ഈ ഛത്രപതി ശിവാജി സ്റ്റേഷൻ്റെ നിർമ്മാതാവ് ബ്രിട്ടീഷുകാരനായ ഫ്രെഡറിക് വില്യം സ്റ്റീവൻസ് ആണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ഡിസൈൻ ചെയ്തേക്കെന്ന് നോക്കി. ഇതിനൊന്നും ഇത്രയും നാളായിട്ട് ഒരു പോറൽ പോലും വന്നിട്ടില്ല. ഇതുപോലെ ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തേക്കുന്ന മറ്റൊരു റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. ഈ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ടും ട്രെയിൻ പോകുന്നുണ്ട്. താനയിലോട്ട് പോകുന്ന ട്രെയിനാണിത്. ഏതായാലും നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. स्टेशन मुंबई छत्रपति शिवाजी महाराज टर्मिनस. Please mind the gap between the footboard and platform while alighting from the train. Please take care of your mobiles and valuables while boarding, deboarding and traveling in the train. അങ്ങനെ സബർബൻ ട്രെയിനിൽ കൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ ഈ CST റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 തരത്തിലുള്ള ട്രെയിനുകളാണ് യാത്ര ആരംഭിക്കുന്നത്. ഒന്നാമത്തെ സെൻട്രൽ ലൈൻ റൂട്ടാണ്, പിന്നെ രണ്ടാമത്തെ ഹാർബർ ലൈൻ, പിന്നെ മൂന്നാമത്തെ നമ്മുടെ ഇൻ്റർസ്റ്റേറ്റ് എക്സ്പ്രസ് റെയിൽവേ റൂട്ടാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് സെൻട്രൽ ലൈൻ റൂട്ടിൽ കൂടെയാണ്. ഇത് സെൻട്രൽ ലൈൻ എന്ന് പറയുമ്പം താനെ, കല്യാൺ, കസരയാണ് അവസാനത്തെ സ്റ്റോപ്പ്. പിന്നെ ഹാർബർ ലൈൻ്റെ അവസാനത്തെ സ്റ്റോപ്പ് പൻവേലാണ്. പൻവേൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പൻവേലിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ടും ട്രെയിനുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മുംബൈയിലെ മറ്റൊരു റെയിൽവേ റൂട്ടാണ് വെസ്റ്റേൺ റെയിൽവേ റൂട്ട്. ഇത് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ CST റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 മിനിറ്റ് മാറി ചർച്ച് ഗേറ്റ് എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അന്തേരി ആ ഭാഗത്തേക്കാണ്. അന്തേരി, വസായി, വിരാർ, ധനു റോഡാണ് അവസാനിക്കുന്നത്.
ഇതാണ് ഈ ലോക്കൽ ട്രെയിനിൻ്റെ ഉൾവശം. കാണാൻ കുഴപ്പമില്ല, നല്ല സെറ്റപ്പാണ്. അങ്ങനെ ആദ്യത്തെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അത് ബൈക്കുള സ്റ്റേഷനാണ്. താനയ്ക്കും സീസ്റ്റിലും ഇടയിലുള്ള ഒരു മെയിൻ സ്റ്റേഷനാണിത്. മുംബൈയിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഇവിടുത്തെ ലോക്കൽ ട്രെയിനുകളെ കുറിച്ചാണ്. ലോക്കൽ ട്രെയിനുകളില്ലെങ്കിൽ മുംബൈ ഇല്ല, ആ ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ മുംബൈയിൽ വരുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത് ഈ ലോക്കൽ ട്രെയിനുകളിലാണ്. അതുമാത്രമല്ല, ഒരു സ്ഥലത്തോട്ട് എത്രയും പെട്ടെന്ന് എത്താനും സാധിക്കുന്ന ഇതാണ്. ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ദിവസം ഈ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് ഏകദേശം 80 ലക്ഷം ആൾക്കാരാണ്. വെളുപ്പിന് 2 മണിക്ക് യാത്ര ആരംഭിക്കുന്ന ഈ ലോക്കൽ ട്രെയിനുകളുടെ യാത്ര അവസാനിക്കുന്നതും വെളുപ്പിന് 4 മണിക്കാണ്. ഒരു ക്ഷീണവും കൂടാതെ എത്ര കിലോമീറ്റർ വേണമെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു യാത്രാമാർഗമാണ് ഈ ലോക്കൽ ട്രെയിൻ. നമ്മൾ കാണുന്ന ഈ മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ 12 ബോഗികളാണുള്ളത്. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, പിന്നെ ലേഡീസിന് സെപ്പറേറ്റ്, പിന്നെ ഡിസേബിൾഡ് വ്യക്തികൾക്ക്, പിന്നെ ലഗേജ് കാരിയർ. ഇവിടെ മുംബൈയിലുള്ള മിക്ക ആൾക്കാരും കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ജോലിക്ക് പോകുന്നത്. അവർക്കൊന്നും ഒരു ക്ഷീണവുമില്ല. ഇതിൻ്റെ മിനിമം ഫെയർ എന്ന് പറയുന്നത് 5 രൂപയാണ്. വെറും 5 രൂപയ്ക്കാണ് ഏകദേശം ഒരു 3-4 സ്റ്റോപ്പ് വരെ യാത്ര ചെയ്യാൻ പറ്റും. ഇതിൽ ഹാർബർ ലൈൻ ഒഴിച്ച് ബാക്കി സെൻട്രൽ ലൈൻ, വെസ്റ്റേൺ റൂട്ടിലോട്ട് 2 തരത്തിലുള്ള ട്രെയിനുകളുള്ളത്. ഫാസ്റ്റ് ട്രെയിൻ ആൻഡ് സ്ലോ ട്രെയിൻ. അങ്ങനെ ദാദർ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. മുംബൈയിലെ ഒരു വലിയ സ്റ്റേഷനുകളിൽ ഒന്നാണ് ദാദർ സ്റ്റേഷൻ. ഒരുപാട് തിരക്കുകളുള്ള സ്റ്റേഷനാണിത്. മുംബൈയിലെ വെസ്റ്റേൺ റൂട്ടും സെൻട്രൽ റൂട്ടും സംഗമിക്കുന്ന ഒരു വലിയ സ്റ്റേഷനാണ് ദാദർ സ്റ്റേഷൻ. എല്ലാ 2 മിനിറ്റ് കൂടുമ്പോഴും നമുക്ക് എല്ലായിടത്തേക്കുമുള്ള ട്രെയിൻ നമുക്ക് കിട്ടും. ഒരു ട്രെയിൻ പോയെന്ന് വെച്ചോണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉടനെ 2 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ട്രെയിൻ വരും. ഏറ്റവും കൂടുതൽ തിരക്ക് അറിയപ്പെടുന്നത് വെസ്റ്റേൺ റൂട്ടുകളിലാണ്. അവിടെ എപ്പോഴും തിരക്കാണ്, എപ്പോൾ നോക്കിയാലും. അവിടെ AC കോച്ചുള്ള ട്രെയിനുകൾ വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം. എന്നാലും തിരക്കാണ്. ദിവസവും യാത്ര ചെയ്യുന്ന ആൾക്കാർ പാസ് എടുത്താണ് യാത്ര ചെയ്യുന്നത്. ഈ പാസ് കിട്ടുന്നത് 1 മാസത്തേന്, അല്ലെങ്കിൽ 2 മാസത്തേന്, 3 മാസത്തേന് വരെ പാസ് കിട്ടും. ഇങ്ങനെ പാസ് എടുക്കുമ്പോൾ ദിവസവും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നതിലും തുച്ഛമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഇപ്പോൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനുള്ള സൗകര്യവും തുടങ്ങിയിട്ടുണ്ട്. ഹാർബർ ലൈനിൽ കൂടെ ഓടുന്ന ട്രെയിനാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ചാണ് മുംബൈയിലെ സെൻട്രൽ ലൈനും ഹാർബർ ലൈനും കൂടെ സംഗമിക്കുന്നത്. ഇവിടെയാണ് കുർള സ്റ്റേഷനാണ് നമ്മൾ എത്തുന്നത്. അത്യാവശ്യം തിരക്കുള്ള ഒരു സ്റ്റേഷനാണ് കുർള. पुढील स्टेशन कुर्ला. कृपया गाडीतून उतरताना गाडीचे पायदान व फलाटामधील अंतरावर लक्ष द्या. गाडीमध्ये चढताना, उतरताना आणि प्रवास करताना तुमचा मोबाईल आणि मूल्यवान वस्तूवर लक्ष ठेवा. Next station, Kurla. Please mind the gap between the footboard and platform while alighting from the train. Please take care of your mobiles and valuables while boarding, deboarding and traveling in the train. നമ്മൾ കേട്ടത് മറ്റൊന്നുമല്ല, ഈ ട്രെയിനിലുള്ള അനൗൺസ്മെൻ്റ് ആണ്. ഹിന്ദിയിലുണ്ട്, പിന്നെ ഇംഗ്ലീഷിലുണ്ട്. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ട്രെയിനിലൊന്നും തിരക്കില്ലെന്ന്. ഈ കോവിഡ് കാലഘട്ടമായതുകൊണ്ടാണ് ഇപ്പം തിരക്കില്ലാത്തത്. അല്ലാത്ത പക്ഷം നല്ല തിരക്കാണ്. ആൾക്കാർ ഇറങ്ങുന്നതിന് ഇരട്ടി ആൾക്കാരാണ് അകത്ത് ഇടിച്ചു കയറുന്നത്. ഇപ്പം നമ്മൾ ഘാട്ട്കോപ്പർ എന്ന ഒരു സ്റ്റേഷൻ എത്തി. ഇതൊരു മെയിൻ സ്റ്റേഷനാണ്. വലിയ അമ്പരച്ചുംബികളൊക്കെ സൈഡിൽ നിൽക്കുന്നത് കണ്ടോ, നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. മുംബൈയിലെ എല്ലാ ചെറുതും വലുതുമായ നഗരങ്ങളെയും തിരക്കേറിയതും തിരക്ക് കുറഞ്ഞതുമായ പട്ടണങ്ങളെയും എല്ലാം ബന്ധിപ്പിച്ചാണ് ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ കടന്നു പോകുന്നത്. ഇതാണ് മുംബൈയെ മറ്റ് നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് റിട്ടേൺ ടിക്കറ്റിനോട് ചേർത്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മളെ ട്രെയിൻ
മുംബൈ എന്ന മഹാനഗരം വിട്ട് താനെ എന്ന മറ്റൊരു ജില്ലയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താനെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. മുംബൈ CST പോലെ അത്രയും വലിയ സെറ്റപ്പ് ഒന്നും കാണുന്നില്ല. അത്യാവശ്യം വലുപ്പമുള്ളൊരു സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടോട്ട് പോകുന്ന മിക്ക ട്രെയിനും ഇവിടെ നിന്നാണ് പാസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് പുറത്തിറങ്ങി ചുറ്റും നടന്നു നോക്കാം, എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാം. 10 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ ഉള്ളത്. പണ്ടത്തെ കൽക്കരി ട്രെയിനിൻ്റെ ഒരു മോഡലാണ് ഈ കാണുന്നത്. ഈ ശില്പം കാണുമ്പോൾ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലേക്കാണ്. ഈ കൽക്കരി ട്രെയിനിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇത് വികസിച്ച് ഇലക്ട്രിക് ട്രെയിൻ വരെയായി. ഏതായാലും പുറത്തോട്ട് ഇറങ്ങാം. പുറത്ത് എന്തെങ്കിലും കാണാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മേളിലാണ് ഒരു വലിയൊരു ബസ് സ്റ്റാൻഡുണ്ട്.